ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ക്വിസ് വേൾഡ്. ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുത്ത ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ദേശീയ മനുഷ്യാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1993 സെപ്റ്റംബർ 28. മനുഷ്യാവകാശ വർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1968. മനുഷ്യാവകാശ ദിനം എന്നാണ്? ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഉത്തരം 10 ഡിസംബർ. ഏത് വർഷം മുതലാണ് ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 1950. മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് എന്നാണ്? ഉത്തരം 1948 ഡിസംബർ 10. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പട്ടേൽ ഭവൻ, ന്യൂഡൽഹി. മനുഷ്യാവകാശ വിദ്യാഭ്യാസ ദശകം ഏതായിരുന്നു? ഉത്തരം 1995 മുതൽ 2004 വരെ. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം ജസ്റ്റിസ് KG ബാലകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഉത്തരം ഇന്ത്യൻ പ്രസിഡന്റ്. 1988 മനുഷ്യാവകാശ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ബാബ ആംതെ. എത്ര വർഷം കൂടുമ്പോഴാണ് മനുഷ്യാവകാശ പുരസ്കാരം നൽകുന്നത്? ഉത്തരം 5 വർഷം കൂടുമ്പോൾ. ആദ്യത്തെ മനുഷ്യാവകാശ കരട് രൂപമായ മാഗ്ന കാർട്ട അംഗീകരിക്കപ്പെട്ടത്? ഉത്തരം 1215 ജൂൺ 15 ബ്രിട്ടനിൽ. മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ കരട് രൂപത്തിന്റെ പ്രധാന രചയിതാവ്? ഉത്തരം ജോൺ പീറ്റേഴ്സ് ഹംഫ്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി? ഉത്തരം 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത ആരാണ്? ഉത്തരം ജസ്റ്റിസ് ഫാത്തിമ ബീവി. കേരള മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1998 ഡിസംബർ 11. ഇതോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.